വെൽക്കം ബാക്ക്. ഇന്ന് രാവിലെ മുതലേ ഭയങ്കര മഴയാണ്. അതുകൊണ്ട് തന്നെ മുറ്റമടിക്കലോ കാര്യങ്ങളോ ഒന്നും നടന്നിട്ടില്ല. അപ്പം മുഴുവൻ ചപ്പക്ക വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ മുതലുള്ള കാര്യങ്ങൾ കാണിക്കുന്നില്ല. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന മുതലുള്ള കാര്യങ്ങളാണ് ഞാൻ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഇടിയപ്പവും കടലക്കറിയാണ്. അപ്പോൾ അത് ഇടിയപ്പം ഉണ്ടാക്കാനായിട്ട് ഞാൻ നല്ല തിളച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക, 1 ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നൈസായിട്ട് പൊടിച്ചുകൊണ്ടുവന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചൂടുവെള്ളം വെക്കുമ്പോൾ കുറച്ച് അധികം ചൂടുവെള്ളം വെക്കണം. നമ്മൾ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കതിനായിട്ടുള്ള വെള്ളം നമ്മൾ ആദ്യം കുറച്ച് അധികം കണ്ടിട്ട് വെക്കണം. അപ്പോൾ നല്ല തിളക്കണം കേട്ടോ. വെള്ളം തിളച്ചതിന് ശേഷമാണ് ഞാൻ ഇടിയപ്പം മാവ് കുഴക്കാനായിട്ട് വെള്ളം എടുക്കുന്നത്. ചൂടായാൽ മാത്രം പോരാ, വെള്ളം നല്ല പോലെ ഒന്ന് തിളക്കണം. എന്നിട്ട് ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് കൈകൊണ്ട് നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം. അതിന് ശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ കൈകൊണ്ട് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഇടിയപ്പത്തിൻ്റെ അച്ചുണ്ടാവുമല്ലോ, സേവനാഴി എന്ന് പറയും. അപ്പോൾ ഇടിയപ്പത്തിൻ്റെ അച്ചിലേക്ക് നമുക്ക് മാവിട്ട് കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഓട്ടയുള്ള അച്ചാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമ്മൾ മാവ് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമ്മുടെ ഈ ഒരു അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു സമയത്ത് തേങ്ങ ചിരവി വെക്കണം. കാരണം നമുക്ക് ഇഡ്ഡലിത്തട്ടിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കും. അപ്പോൾ ആദ്യം തന്നെ ഇഡ്ഡലിത്തട്ടിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇത് ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഈ ഒരു സമയത്ത് ഇഡ്ഡലിത്തട്ട് വെക്കുന്ന പാത്രം ഉണ്ടല്ലോ, അപ്പോൾ അതിലേക്ക് വെള്ളം തിളക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അത് നല്ലപോലെ തിളക്കുന്ന സമയത്ത് വേണം നമ്മളിതൊന്ന് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇടിയപ്പോൾ ഓരോ കുഴിയിലേക്കാക്കിയിട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരുപാട് നമ്മുടെ കൈകൊണ്ട് അങ്ങനെ ശക്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ല സ്മൂത്തായിട്ട് വരും. അപ്പോൾ ഞാൻ ഇതിലേക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇഷ്ടിക്കറി ആയിരിക്കും, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെക്കുന്നത്. അപ്പോൾ അതിനുള്ള വെജിറ്റബിൾസ് ഒന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇന്ന് കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറിയും നമ്മുടെ ഈ ഒരു ഇടിയപ്പത്തിന് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മളിവിടെ നൂൽപുട്ട് എന്നും പറയും കേട്ടോ. ഇടിയപ്പം എന്നും പറയും, നൂൽപുട്ട് എന്നും പറയും, നൂലപ്പം എന്ന് പറയും. അപ്പോൾ ഞാനത് ഇഡ്ഡലിത്തട്ടിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. കടലയും അതിലേക്ക് 1/2 കഷ്ണം സവാളയും 1 പച്ചമുളകും അതുപോലെ ഉപ്പും മഞ്ഞളും മുളക് പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അപ്പോൾ അതിലേക്ക് തേങ്ങയും അതിലേക്ക് സീക്രട്ടായിട്ടുള്ള ഒരു ചേരുവയാണ് നമ്മൾ വെന്ത കടലയൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂൺ ജീരകം ഇതും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ആ അരപ്പ് നമുക്ക് ഈ ഒരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ തിളക്കുമ്പോൾ നല്ല കളറൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും ചേർത്ത് കടുവും കൂടെ വറുത്തിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കടലക്കറി ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തേങ്ങയൊക്കെ അരച്ചിട്ട് വെക്കുമ്പോൾ അതിലേക്ക് വെന്ത കടല കൂടെ 2 ടീസ്പൂൺ കടല മതി, അത്ര പോലെയെങ്കിലും ചേർത്തിട്ട് അരച്ച് നോക്കും. അപ്പോൾ നല്ല അടിപൊളിയായി നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ നൂൽപുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സ്പൂൺ വെച്ചിട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് കിട്ടുമെന്ന് കമഴ്ത്തി തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല നല്ല പഞ്ഞി പോലെയുണ്ട് കേട്ടോ. നമ്മുടെ കൈ കൊണ്ട് പിടിക്കുമ്പോഴൊക്കെ അത്രയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഇടിയപ്പവും കടലക്കറിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് രാവിലത്തെ കിച്ചൺ ക്ലീനിങ് ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പാത്രങ്ങളൊക്കെ ഒരുപാട് പാത്രങ്ങൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വെച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാനിത് ചെറിയ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ നമുക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ജീരകപ്പൊടി സ്റ്റോക്ക് തീർന്നു പോയി. അപ്പോൾ കുറച്ച് ജീരകം പൊടിച്ച് വെക്കാനുണ്ട്. അപ്പോൾ അതിനാണ് ഒരുപാടങ്ങ് വറുത്ത് മൂപ്പിച്ചെടുക്കൊന്നും വേണ്ട.
ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. അപ്പോൾ നല്ല വെയിലുള്ള സമയത്തൊക്കെ ആണെങ്കിൽ നല്ല പോലെ ഒന്ന് വെയിൽ കൊള്ളിച്ചാൽ മതിയാവും, എന്നിട്ട് പൊടിച്ചെടുത്താൽ മതി, ചൂടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത് മഴക്കാലം ആയതുകൊണ്ടാണ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. നമുക്ക് അടുത്തത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ കുരുമുളക് പൊടിയും തീർന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ കുരുമുളക് നല്ല പോലെ ഒന്ന് കഴുകി വെയിലത്തിട്ട് ഉണക്കി എടുത്തതാണ്. അത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുക. അപ്പം നല്ലപോലെ വറുത്ത് വരുമ്പോൾ നല്ലപോലെ ഒന്ന് പൊട്ടി വരും, നമുക്ക് അതിൻ്റെ ഒച്ച കേൾക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി ഒന്നുകൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്ന് ഉച്ചക്കേക്ക് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്, തേങ്ങ വറുത്തരച്ച മുട്ടക്കറിയാണ്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തേങ്ങ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് ചീനച്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ വെച്ച് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തേങ്ങയൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു കഷ്ണം പട്ട, 2 ഗ്രാമ്പു, 1/4 ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. പെരുംജീരകമാണ്, സാധാ ജീരകമല്ല. അപ്പോൾ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് വരുമ്പോഴേക്കും അതിലേക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് ചൂടാറാനായിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് നമ്മുടെ തേങ്ങ ചിരകിയ പ്ലേറ്റ് തന്നെ ഉണ്ട്, അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ പൊടിച്ചെടുത്ത ജീരകമാണ്. ജീരകം ചെറിയ ജാറിൽ വേണം ജീരകം പൊടിച്ചെടുക്കാൻ. ജീരകം പൊടിച്ചതിൽ കുരുമുളക് പൊടിച്ചതിൽ ജീരകമോ പൊടിക്കാൻ പാടില്ല. രണ്ടും 2 ജാറ് തന്നെ എടുക്കുക. അപ്പോൾ ജീരകം കുറച്ചല്ലേ എടുത്തിട്ടുള്ളൂ, അപ്പോൾ അത് ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുക്കുക. അതുപോലെ കുരുമുളക് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലിട്ടിട്ട് കുരുമുളകും ഒന്ന് പൊടിച്ചെടുക്കുക നല്ല പോലെ. അപ്പോൾ ഇത് രണ്ടും കൂടെ പൊടിച്ച് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് തേങ്ങ വറുത്തെടുത്തും കൂടെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതൊരു മിക്സിയുടെ ജാറിലേക്ക് ആക്കിയിട്ടുണ്ട്. നമ്മൾ ജീരകം പൊടിച്ച അതേ ജാറ് തന്നെയാണ്. ജീരകപ്പൊടിയൊക്കെ നല്ലപോലെ ഒന്ന് മാറ്റിയെടുത്ത് അതിലേക്ക് അരച്ചെടുത്തതാണ്. പിന്നെ അതാ മുട്ടക്കറിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറി ഇവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഒരു സവാള, 2 തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു പച്ചമുളക്, ഇത്രയും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉപ്പ് ഒരുപാട് ഇടണ്ട, നമുക്ക് ആവശ്യമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി നമ്മൾ തേങ്ങ വറക്കുമ്പോൾ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഒരു സമയത്ത് മല്ലിപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഒരു 5 മിനിറ്റ് സമയം അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴറ്റി കൊടുത്ത് ഇതപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയും ഒക്കെ നല്ലപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി ആ ജാറിലേക്ക് കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്ത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിനി ഇതിലേക്ക് എടുത്ത് ഇടണം. അപ്പോൾ കുറച്ചുകൂടെ ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രാവിലെ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഇഡ്ലിത്തട്ടിലാണ് ഞാൻ മുട്ട ഇട്ടത്. അത് ആ സമയത്ത് പറയാൻ ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇനി അതിലേക്ക് 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നല്ല പോലെ ഒന്ന് നമ്മുടെ പാകത്തിന് എത്രയാണോ കറിയുടെ ഗ്രേവി ആവശ്യമുള്ളത് അതിനനുസരിച്ച് വറ്റിച്ചെടുക്കുക. ഇനിയിപ്പോൾ എൻ്റെ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഇനി അടച്ച് വെക്കാം. ഇനി ഞാൻ ഇതിൻ്റെ കൂടെ ഒരു വറവ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വറവെന്ന് പറയുന്നത് വാഴക്കൂമ്പാണ്. അപ്പോൾ ഞാനതിവിടെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അതും അതിലേക്ക് ഒരു 1/2 കഷ്ണം സവാളയും കൂടെ ചെറുതായിട്ടൊന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ ഇത് 3ഉം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളെ കൈ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് തിരുമ്മി കൊടുക്കുക. ഈ ഉപ്പും മഞ്ഞളും ഒക്കെ എല്ലാ സ്ഥലത്തും ഒന്ന് ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് കൂമ്പിന് ഒരുപാട് വേവൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സാധനമാണ്. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കരുത് വേവിക്കുമ്പോൾ തന്നെ. ഞാൻ അതുപോലെ നല്ലപോലെ കൈ കൊണ്ട് കുഴച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ചമുളകും ചേർത്ത് കൊടുത്തു. ഇനി ഒരു ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതാ കൂമ്പ് കൂടെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. സിമ്മിൽ വെക്കണം, തീ ഒരിക്കലും കൂടി പോകരുത്. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് സമയം കഴിയുമ്പോഴേക്കും നമ്മുടെ കൂമ്പ് വറവൊക്കെ ഒന്ന്
വെന്തിട്ടുണ്ടാവും. അതിനിടയ്ക്കൊന്ന് ഇളക്കി നോക്കണം, കാരണം ഇത് അടിക്ക് പറ്റുന്നുണ്ടോ നോക്കണം. ചട്ടിയാണ്, മൺചട്ടിയാണ്, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി ഇതിലേക്ക് ഞാനിപ്പം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത് നല്ല ഹെൽത്തിയാണ് കേട്ടോ ഈ കൂമ്പ്. വാഴക്കൂമ്പ് തോരൻ എന്നൊക്കെ പറയുന്നത് നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. അപ്പോൾ അതും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ മഴയൊന്നും ചോർന്നിട്ടില്ല. ഇപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ട്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വർക്കേരിയ ഭാഗത്തുള്ളൊരു മുറ്റമാണ്. ആ ഒരു മുറ്റം ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. മഴ തോരാത്തത് കൊണ്ട് ഞാൻ ഇതും കൂടി ഒന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചതാണ്. ശക്തിയായിട്ടുള്ള മഴയാണ്. അപ്പോൾ നമുക്കിനി ഉച്ചഭക്ഷണം കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാനൊന്ന് പപ്പടം കൂട്ടി ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പം ചോറൊക്കെ ഉണ്ണലാണ്. അപ്പോൾ നല്ല കുത്തരിയുടെ ചോറും വാഴക്കൂമ്പ് വറവും മുട്ടക്കറിയും പപ്പടവും ഒക്കെ കൂട്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞു. രണ്ടാമത്തേതും കിച്ചൺ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മുടെ ഒരു വൈകുന്നേരമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നല്ല തിളക്കുന്ന ചൂടുവെള്ളത്തിൽ ഉപ്പിട്ട് കൊടുക്കുക. അതിലേക്ക് പുട്ടുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം പുട്ടുപൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാരണം പുട്ടുപൊടി വറുത്തതാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വെക്കുക. അതിനുശേഷം ഞാനിവിടെ തേങ്ങ, അരമുറി തേങ്ങ, അതിലേക്ക് 1/4 ടീസ്പൂൺ പെരുംജീരകം, ഒരു കഷ്ണം സവാളയും കൂടി ചേർത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിൽ ചെറിയ ഉള്ളി ഇല്ലാത്ത കൊണ്ടാണ് ഞാൻ സവാള ചേർത്തത്. ഒന്ന് മിക്സിയിൽ നിന്ന് ചെറുതായിട്ടൊന്ന് അധികം അരിഞ്ഞു പോകരുത്. എന്നിട്ട് അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. പിന്നെ പുട്ടുപൊടി വറുത്തതായതുകൊണ്ട് തന്നെ എത്ര ചൂടുവെള്ളത്തിൽ കുഴച്ചാലും അതിനൊരു പറ്റ് കുറയും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ നൈസായിട്ടുള്ള പൊടി കൂടെ ചേർത്ത് കൊടുക്കാം, മിനുസപ്പൊടി. അപ്പോൾ അത് നമുക്ക് കൈ കൊണ്ട് കുഴക്കുമ്പോൾ തന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ ഇത് എത്രത്തോളം പറ്റ് കിട്ടും അതുവരെ നമുക്ക് പൊടി ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം ഞാനിതാ വാഴയിലയിലേക്ക് ഇതൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വലിപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു നേർങ്ങനെയും അല്ല, ഭയങ്കര കട്ടിയല്ല, തരത്തിലൊന്ന് ആക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ എണ്ണയിലിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്കിതിൻ്റെ ഈ റെസിപ്പീൻ്റെ പേരൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇതിന് പത്തിരി എന്നാണ് പറയുക, നെയ്പത്തിരി എന്ന് പറയും, പത്തൽ എന്ന് പറയും. അപ്പോൾ നമ്മുടെ കണ്ണൂരിലൊക്കെ ഇതിന് കൂടുതൽ പത്തൽ എന്ന് പറയും, പിന്നെ നെയ്പത്തിരി എന്ന് പറയും. അപ്പോൾ ഈ ഒരു സ്നാക്സാണ് വൈകുന്നേരത്തെ ചായക്ക് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് ഈ ഒരു പത്തിരി എന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വീട്ടിൽ വരുമ്പോൾ തന്നെ നമുക്ക് പുട്ടുപൊടിയും അതുപോലെ തന്നെ പത്തിരിപ്പൊടിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്നാക്സാണിത്. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിന് പ്രത്യേകിച്ച് കറി വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളി തന്നെ. അപ്പോൾ നമ്മുടെ പെട്ടെന്ന് തന്നെ അതിങ്ങനെ ഒരുപാട് കുഴച്ചിട്ട് അരമണിക്കൂറോ അല്ല 3/4 മണിക്കൂർ അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടോ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള പത്തിരിയാണിത്. അപ്പോൾ ഞാനിവിടെ എല്ലാം ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല റെസിപ്പീസും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും താങ്ക് യു.